ഹരേ കൃഷ്ണ. എല്ലാരും അറ്റൻഡൻസ് മാർക്ക് ചെയ്തോ? ചെയ്തോ. അപ്പൊ നമുക്ക് പ്രാർത്ഥനയോടുകൂടി തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ ഗദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി പ്രണാം. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീരാധ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ അങ്ങനെ 4ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുന്നു. 3ാമത്തെ അധ്യായത്തിലെ ചോദ്യങ്ങൾക്ക് ഉത്തരം എല്ലാം കിട്ടിയിരുന്നോ? നമുക്ക് 20. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാം അപ് ടു ഡേറ്റ് ആണല്ലേ? എല്ലാരും സിസ്റ്റമാറ്റിക് ആയിട്ടാണ് പോകുന്നത്, അവസാനത്തേക്ക് വെക്കുന്നില്ല. അപ്പൊ ഓരോ അധ്യായം കഴിയുമ്പോഴും നമ്മൾ അതിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് എല്ലാം നോക്കി വെക്കുന്നുണ്ട്. അപ്പൊ പിന്നീട് നോക്കുമ്പോൾ എക്സാം ആകുമ്പോഴത്തേക്കും ഇതെല്ലാം പിന്നൊന്ന് മറിച്ച് റെഫർ ചെയ്താൽ മതി, എളുപ്പമായിരിക്കും. എല്ലാം കൂടെ അവസാനം വരുമ്പോഴാണ് ബുദ്ധിമുട്ട് വരിക. അപ്പൊ നമുക്ക് 4ാമത്തെ അധ്യായത്തിലേക്ക് കിടക്കാം. 4ാമത്തെ അധ്യായം ജ്ഞാനയോഗം അല്ലെങ്കിൽ അതീന്ദ്രിയ ജ്ഞാനം. അപ്പോ 3ാമത്തെ അധ്യായത്തില് ഭഗവാൻ ചെറുതായിട്ട് ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. 3ാമത്തെ അധ്യായത്തില് ഭഗവാൻ ഒരു ശ്ലോകത്തില് ഭക്തിയോഗയുടെ കുറിച്ച് പറഞ്ഞു, ഒന്ന് സൂചിപ്പിച്ചു. ഏത് ശ്ലോകമാണെന്ന് ഓർമ്മയുണ്ടോ? 3ാമത്തെ അധ്യായത്തിലെ ഒരു ശ്ലോകത്തില് ഭഗവാൻ ഭക്തിയോഗയെ കുറിച്ച് ഒന്ന് പറഞ്ഞിരുന്നു. അത് 3ാമത്തെ നമ്മൾ പറഞ്ഞു. ഏതാണ്? 30ാമത്തെ ശ്ലോകത്തിലാണ്. മയി സർവാണി കർമാണി സന്യസ്ത നിരാശീർ നിർമ്മമോ ഭൂത്വാ യുധ്യസ്വ വിഗതജ്വരഃ. ഹരിബോൾ. അത് ആരാണ് പറഞ്ഞത്? സുഭാഷിണി മാതാജി അല്ലേ? സുഭാഷിണി രുക്മിണി. ഹരേ കൃഷ്ണ. അപ്പോ ആ ശ്ലോകത്തിൽ പറയുന്നത്
അതുകൊണ്ടല്ലയോ അർജുന നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ, അവിടെ എന്നെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യുക. അപ്പൊ ആ പൂർണ്ണ ജ്ഞാനം എന്താണ്? ആ ജ്ഞാനം, അപ്പൊ ആ ജ്ഞാനത്തെക്കുറിച്ച് ഭഗവാൻ ഈ അധ്യായത്തിലാണ് പറയുന്നത്. ആ പൂർണ്ണ ജ്ഞാനത്തോടെ, കൂടാതെ ഈ 3-ാമത്തെ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകത്തില് പറയുന്നത് എന്താണ്? മഹാബാഹോ, ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് താനെന്നറിഞ്ഞിട്ട് ദൃഢനിശ്ചയത്തോടെയുള്ള ആത്മീയ ബുദ്ധി, അതായത് കൃഷ്ണാവബോധം, ആത്മീയ ബുദ്ധി, ആത്മീയ ശക്തി. അപ്പൊ ഈ ആത്മീയ ബുദ്ധി, ആത്മീയ ശക്തി, ഇതെല്ലാം ജ്ഞാനം, അതീന്ദ്രിയ ജ്ഞാനത്തിലൂടെയാണ് ആ ആത്മീയ ബുദ്ധിയും ശക്തിയും ഒക്കെ കിട്ടുക. അപ്പൊ ആ ആത്മീയ ജ്ഞാനത്തിലൂടെ നമ്മൾ ബുദ്ധിയെ കൂർമ്മപ്പെടുത്തുക. ബുദ്ധിയെ കൂർമ്മപ്പെടുത്തുമ്പോൾ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റും. അങ്ങനെ മനസ്സിനെ നിയന്ത്രിച്ചാൽ നമ്മളുടെ നിത്യവൈരി, ആരാണ് നിത്യവൈരി? ജന്മജന്മാന്തരങ്ങളായിട്ട് നമ്മളുടെ ഏറ്റവും വലിയൊരു ശത്രുവുണ്ട്, കാമം. കാമം. ആ കാമത്തെ ഇല്ലാതാക്കാൻ സാധിക്കും. അപ്പൊ ആ കാമത്തെ ഇല്ലാതാക്കണമെങ്കിൽ നമുക്ക് അത്യാവശ്യമാണ് ആത്മീയ അതീന്ദ്രിയ ജ്ഞാനം. അതുകൊണ്ട് ഈ അധ്യായത്തിന് ജ്ഞാനയോഗം അല്ലെ അതീന്ദ്രിയ ജ്ഞാനം എന്നാണ് 4-ാം അധ്യായം പറയുന്നത്. അപ്പോൾ കാമം ജ്ഞാനത്തെ ആവരണം ചെയ്യുന്നുവെന്നും ആ അജ്ഞാനം നമ്മളെ ഭൗതിക ലോകത്തിൽ ബന്ധനസ്ഥനാക്കുന്നുവെന്നും 3-ാം അധ്യായത്തിൽ കൃഷ്ണൻ വിശദീകരിക്കുന്നു. അനാസക്തമായി നിർദ്ദിഷ്ട കർമ്മം ചെയ്യുന്നതിലൂടെ അതീന്ദ്രിയ ജ്ഞാനം കൈവരിക്കാം. കർമ്മയോഗയിലൂടെ അതീന്ദ്രിയ ജ്ഞാനം കൈവരിക്കാമെന്ന് പറയുന്നു. അപ്പൊ ആ അതീന്ദ്രിയ ജ്ഞാനത്തെ നമുക്ക് ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം. ഈ അധ്യായത്തില് നമുക്ക് മൊത്തം 42 ശ്ലോകങ്ങൾ. അതിൽ ആദ്യത്തെ 10 ശ്ലോകങ്ങൾ, ആദ്യത്തെ വിഭാഗം കൃഷ്ണനെ കുറിച്ചുള്ള അതീന്ദ്രിയ ജ്ഞാനമാണ്. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയത്വത്തെക്കുറിച്ചും ഭഗവാന്റെ സ്ഥാനത്തെക്കുറിച്ചും ഭഗവാന്റെ രൂപം, അവതാരം, ലീലകൾ, അതിനെക്കുറിച്ചുള്ള തത്വം, ഏവം യോവേത്തി തത്വതഃ, ആ തത്വത്തെക്കുറിച്ച് ഈ 1 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ നമുക്ക് കിട്ടുന്നു. അപ്പൊ ആ തത്വം എവിടുന്ന് വരുന്നു, എങ്ങനെ വന്നു, ഇതെല്ലാം ഈ 10 വരെയുള്ള ശ്ലോകങ്ങളില്. പിന്നെ 2-ാമത്തെ ഭാഗം 11 മുതൽ 15 വരെയുള്ള ശ്ലോകങ്ങൾ. എല്ലാ പാതകളുടെയും ലക്ഷ്യമായും വർണ്ണാശ്രമ സമ്പ്രദായത്തിന്റെ സ്രഷ്ടാവായും കൃഷ്ണനാണെന്ന് ഉള്ളത് പറയുന്നു. ഭാഗം 3 കർമ്മയോഗ, അത് 16 മുതൽ 24 വരെയാണ് ഭാഗം 3. അടുത്തത് 4-ാമത്തെ ഭാഗം എന്ന് പറയുന്നത് ത്യാഗം ജ്ഞാനത്തിലേക്ക് നയിക്കുന്നു, 25 മുതൽ 33. പിന്നെ അവസാനത്തെ ഭാഗം 34 മുതൽ 42 വരെയുള്ള ശ്ലോകമാണ് ജ്ഞാനസംഗ്രഹം. തദ്വിധി പ്രണിപാതേന ശ്ലോകത്തിലൂടെ ജ്ഞാനസംഗ്രഹം പറയുന്നു. അപ്പൊ ഇത്രയും സെക്ഷനാണ് നമുക്ക് ഈ 4-ാമത്തെ അധ്യായത്തിലുള്ളത്. നമുക്ക് ആദ്യത്തെ ആ ഭാഗം 10 വരെ ഇന്ന് തീരുമോന്ന് അറിയില്ല. മാക്സിമം 8 വരെ നോക്കാനാണ് ശ്രമിക്കുന്നത് ഈ 1 മണിക്കൂറിൽ നമുക്ക്. അപ്പോ 4-ാമത്തെ അധ്യായത്തിലെ ആദ്യത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. അപ്പൊ കൃഷ്ണനെ കുറിച്ചുള്ള അതീന്ദ്രിയ ജ്ഞാനമാണ് ആദ്യത്തെ സെക്ഷൻ, 1 മുതൽ 10 വരെയുള്ള ശ്ലോകം. അപ്പോ ഇവിടെ നമുക്ക് ഫസ്റ്റ് ശ്ലോകം പരമ്പരയുടെ പ്രാധാന്യത്തെ കുറിച്ച് പറയുന്നുണ്ട്. ഗുരുശിഷ്യ പരമ്പരയിലൂടെ കൃഷ്ണനെ കുറിച്ചുള്ള അതീന്ദ്രിയ ജ്ഞാനം ലഭിക്കണം. ഇത് കൃഷ്ണന്റെ രൂപം, ജനനം, പ്രവർത്തനങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള സത്യം വെളിവാക്കുന്നു. സത്യങ്ങൾ അറിയുന്നതിലൂടെ, സത്യം എന്ന് പറഞ്ഞാൽ ആ തത്വം, സത്യങ്ങൾ അറിയുന്നതിലൂടെ കൃഷ്ണനെ അഭയം പ്രാപിക്കുന്നവൻ ശുദ്ധീകരിക്കപ്പെടുകയും കൃഷ്ണനെ പ്രാപിക്കുകയും ചെയ്യും. അപ്പൊ ആ കൃഷ്ണനെ കുറിച്ചുള്ള തത്വം എങ്ങനെയാണ് നമുക്ക് ലഭിക്കേണ്ടത്? ഗുരുശിഷ്യ പരമ്പരയിലൂടെ. ആ പരമ്പരയിലൂടെ ഭഗവാനെ കുറിച്ചുള്ള അതീന്ദ്രിയ ജ്ഞാനം നമുക്ക് ലഭിക്കണം. അപ്പൊ ഭഗവാന്റെ രൂപം, ജനനം, ഇവയെക്കുറിച്ചുള്ള സത്യം വെളിപ്പെടുകയും അതറിഞ്ഞ് നമ്മൾ ശുദ്ധീകരിച്ച് ഭഗവാനെ പ്രാപിക്കുക. അപ്പോ ആദ്യത്തെ ശ്ലോകത്തിൽ കടക്കാം. ശ്രീ ഭഗവാനുവാച
ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിക്ഷ്വാകവേ ബ്രവീത്. ഇമം വിവസ്വതേ യോഗം. അപ്പൊ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് യോഗം യോഗം എന്ന് പറയുന്നുണ്ട്. അപ്പൊ യോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? കൂടിച്ചേരൽ, ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നത് അല്ലെ, അതാണ് യോഗം. അപ്പൊ ഈ പറയുന്നത് ഈ യോഗത്തെ കുറിച്ചുള്ള ജ്ഞാനം, അത് ഇമം എന്ന് പറഞ്ഞാൽ ഈ. ഇപ്പൊ ഈ ഇമം എന്ന് പറഞ്ഞാൽ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഈ യോഗം. ഈ എന്ന് പറഞ്ഞാൽ ഏത് യോഗമാണ്, ഏത് ജ്ഞാനമാണ്? കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട് ആത്മീയ ബുദ്ധി കൈവരിക്കണം അല്ലെ, ആത്മീയ ജ്ഞാനം. ആ ജ്ഞാനം കൊണ്ട് ഭഗവാനെ മനസ്സിലാക്കാം അല്ലെ, ആ ജ്ഞാനം കൊണ്ട് ബുദ്ധിയെ കൂർമ്മപ്പെടുത്തി കാമത്തെ നമുക്ക് ഇല്ലാതാക്കാം. അപ്പൊ ആ ജ്ഞാനത്തെ കുറിച്ച് ഭഗവാൻ ഇവിടെ പറയാണ്. അപ്പൊ ഈ ജ്ഞാനം എന്തുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ പരമ്പരയെ കുറിച്ച് പറയുന്നത്? അപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞ പോലെ ഈ പറഞ്ഞ ജ്ഞാനം എന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് ഒരു ദിവസം ഉത്ഭവിച്ച ജ്ഞാനമല്ല, ആർട്ടിഫിഷ്യലായിട്ട് ഒരാള് ഉണ്ടാക്കിയ ഒരു ജ്ഞാനമല്ല. ഇത് പണ്ടേ ഉള്ള ജ്ഞാനമാണ്. അത് പറയാൻ വേണ്ടി ഭഗവാൻ ആ പരമ്പരയെ കുറിച്ച് പറയാണ്. അപ്പൊ കഴിഞ്ഞ അധ്യായത്തിൽ അവസാനത്തെ ശ്ലോകത്തിലൊക്കെ ജ്ഞാനം ആർജിക്കണം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ആ പറഞ്ഞ ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം പെട്ടെന്ന് ഉണ്ടായ ഒരു ജ്ഞാനമൊന്നും അല്ല. ഇത് യുഗങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്ന ജ്ഞാനമാണ്. ഈ ജ്ഞാനം പരമ്പരയിലൂടെ വന്നതാണ്. അപ്പൊ അതേക്കുറിച്ച് ഭഗവാൻ പറയുന്നു. അപ്പൊ ഈ ജ്ഞാനം, ഈ യോഗയെ കുറിച്ചുള്ള ഈ ജ്ഞാനം, അതാണ് ഇമം യോഗം. പ്രോക്തവാൻ അഹം അവ്യയം. അപ്പൊ ഈ ജ്ഞാനം ആദ്യം ഭഗവാൻ ആർക്കാണ് കൊടുത്തത്? വിവസ്വതേ യോഗം. ഇമം വിവസ്വതേ യോഗം. വിവസ്വതേ എന്ന് പറയുന്ന വിവസ്വാൻ. വിവസ്വാൻ എന്ന് പറയുന്ന സൂര്യദേവന്റെ, വിവസ്വാൻ എന്ന സൂര്യദേവനാണ് ഈ ജ്ഞാനം കൊടുത്തത്. അപ്പോ ഈ പ്രോക്തവാൻ അഹം അവ്യയം. പ്രോക്തവാൻ എന്ന് പറഞ്ഞാൽ ഉപദേശിച്ചു. അഹം അവ്യയം. അവ്യയം എന്ന് പറയുന്ന വാക്ക്, അവ്യയം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് ശാശ്വതമാണ്. ഈ ശാശ്വതമായിട്ടുള്ള, ഇത് നശിക്കുന്നതല്ല ഈ ജ്ഞാനം എന്ന് പറയുന്നത്. ഏത് കാലത്തും ഏത് സമയത്തും ഏത് സാഹചര്യത്തിലും ഈ ജ്ഞാനം ആവശ്യമുള്ളതാണ്. അപ്പൊ ആ ജ്ഞാനം ശാശ്വതമായിട്ടുള്ള നശിക്കാത്ത ഈ ജ്ഞാനം, ഇത് ഞാൻ ആദ്യം വിവസ്വതേ, വിവസ്വാന് പ്രോക്തവാൻ. പ്രോക്തവാൻ എന്ന് പറഞ്ഞാൽ ഉപദേശിച്ചു. അപ്പം വിവസ്വാന് സൂര്യദേവന് ഉപദേശിച്ചു. അത് കഴിഞ്ഞ് എന്താ? വിവസ്വാൻ മനവേ പ്രാഹ. വിവസ്വാൻ ആ ജ്ഞാനം ആർക്ക് കൊടുത്തു? വിവസ്വാൻ മനുവിന്. മനവേ പ്രാഹ എന്ന് പറഞ്ഞാൽ മനുവിന്. പിന്നെ ഇത് മനു ആർക്കാണ് കൊടുത്തത്? മനു ഇക്ഷ്വാകവേ ബ്രവീത്. അപ്പൊ മനു ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു കൊടുത്തു. ബ്രവീത് എന്ന് പറഞ്ഞാൽ ഉപദേശിച്ചു. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു സനാതനമായ. അപ്പൊ ഈ ശ്ലോകത്തിൽ സനാതനം എന്ന് പറയുന്ന വാക്ക് എവിടെയാ വരിക? അവ്യയം. അവ്യയം, സനാതനമായ ഈ യോഗം പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ ആർക്ക് കൊടുത്തു? മനു. മനുഷ്യവംശ പിതാവായ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. അപ്പൊ ഇവിടെ ഭഗവാന്റെ, ഇവിടെ ഈ പടത്തിൽ നോക്കിയാൽ കാണാം, ഭഗവാനിൽ നിന്ന് അത് വരുന്നില്ല കേട്ടോ. സാധാരണ ഇത് മൂവ് ചെയ്യുമായിരുന്നു ഈ പടം, പക്ഷെ ഇത് മൂവ് ചെയ്യുന്നില്ല. അപ്പൊ ഭഗവാനിൽ നിന്ന് വിവസ്വാൻ, വിവസ്വാനിൽ നിന്ന് മനു, മനുവിൽ നിന്ന് ഇക്ഷ്വാകുവിന് ഇത് ഉപദേശിച്ചതാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഭഗവാൻ അത് സൂര്യദേവനായിട്ടുള്ള വിവസ്വാൻ ഉപദേശിച്ചത്? വേറെ ആർക്കും ഉപദേശിക്കാഞ്ഞത് എന്താണ്? ആദ്യമേ സൂര്യദേവന് ഉപദേശിച്ചു കൊടുത്തു. അപ്പൊ സൂര്യദേവന്റെ സ്ഥാനം എന്താണ്? അപ്പൊ സൂര്യദേവൻ എന്ന് പറയുന്നത് ആരാണ്? സൂര്യദേവൻ എന്ന് പറയുന്നത് എല്ലാ ഗ്രഹങ്ങളുടെയും അധിപനാണ് സൂര്യദേവൻ. അപ്പോ ഈ രാജവംശത്തില് ആ ഉയർന്ന സ്ഥാനം ഒരു പൊസിഷനിലുള്ള വ്യക്തിക്ക് കൊടുത്താൽ ബാക്കിയുള്ളവരിലും അത് എത്തിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് സൂര്യദേവന് ആണ് ഭഗവാൻ ആദ്യം കൊടുത്തത്. അപ്പൊ ഇതിനെക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. സൂര്യഗ്രഹം മുതൽ എല്ലാ ഗ്രഹങ്ങളെയും ഭരിച്ചു പോരുന്ന രാജ വംശജർക്കായി ഭഗവത്ഗീത ഉപദേശിച്ചു.
അതിപുരാതന കാലം മുതൽക്കുള്ള അതിന്റെ ചരിത്രം ഇവിടെ വിവരിക്കുന്നു. അപ്പൊ എല്ലാ ഗ്രഹങ്ങളുടെയും ഭരണകർത്താക്കളായ രാജാക്കന്മാർ ഗ്രഹനിവാസികളുടെ സംരക്ഷണത്തിനും അവരെ കാമത്തിൽ നിന്നും ഭൗതിക ബന്ധനത്തിൽ നിന്നും മോചിപ്പിക്കുന്നതിനുമായി ഭഗവത്ഗീത ശാസ്ത്രം അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ ഈ രാജാക്കന്മാർ എന്ന് പറഞ്ഞാൽ എല്ലാരെയും ഭരിക്കുന്ന രാജാക്കന്മാർ തീർച്ചയായിട്ടും ഈ ജ്ഞാനം അറിഞ്ഞിരിക്കണം. കാരണം അവരത് അറിഞ്ഞുകൊണ്ട് ബാക്കിയുള്ള പ്രജകളെയും അവരുടെ കാമത്തെ ഇല്ലാതാക്കി ഭഗവാനിലേക്ക് എത്താനായിട്ട്, ആ മോചനത്തിലേക്ക് എത്താനായിട്ട് സഹായിക്കും. അപ്പോൾ എല്ലാ ഗ്രഹങ്ങളുടെയും രാജ്യങ്ങളുടെയും ഭരണാധികാരികൾ വിദ്യാഭ്യാസം, സംസ്കാരം, ഭക്തി എന്നിവയിലൂടെ പ്രജകൾക്ക് ഈ ജ്ഞാനം പകർന്നു കൊടുക്കാൻ ചുമതലപ്പെട്ടവരാണ്. ജനങ്ങൾക്ക് ഈ മഹത്തായ ശാസ്ത്രത്തിന്റെ സഹായത്തോടെ മനുഷ്യജന്മം യഥാവസരം ഉപയോഗപ്പെടുത്തി ജീവിത വിജയം കൈവരിക്കാം. അപ്പൊ ജീവിത വിജയം എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവിത വിജയം എന്ന് പറഞ്ഞാൽ സാക്ഷാത്കാരമാണ്. ഇന്നത്തെ ഭൗതികവാദികളെ സംബന്ധിച്ച് ജീവിത വിജയം എന്ന് പറഞ്ഞാൽ ഒരുപാട് പണം സമ്പാദിക്കുക, അല്ലെ? പണം സമ്പാദിക്കുക, എല്ലാവരുടെയും മുമ്പിൽ ഒരു സ്ഥാനമാനങ്ങൾ കിട്ടുക, ഫേമസ് ആകുക, അതൊക്കെ അവരെ സംബന്ധിച്ച് വിജയം. പക്ഷെ മനുഷ്യന്റെ ജീവിത വിജയം എന്ന് പറയുന്നത് ആ ആത്മസാക്ഷാത്കാര ഭഗവത് സാക്ഷാത്കാരത്തിൽ എത്തുക എന്നുള്ള ആ വിജയത്തിൽ എത്തണമെങ്കിൽ നമുക്ക് ഈ ജ്ഞാനം വളരെ അത്യാവശ്യമാണ്. ജ്ഞാനത്തിലൂടെ മാത്രമേ നമുക്ക് എത്താൻ സാധിക്കൂ. ഈ അതീന്ദ്രിയ ജ്ഞാനം ഉണ്ടാകണം. അപ്പൊ ഈ അതീന്ദ്രിയ ജ്ഞാനം എങ്ങനെ എത്തും പ്രജകൾക്ക്? ഭരണാധികാരികൾ. അപ്പൊ ഭരണാധികാരികൾക്ക് ഇത് അറിയാമെങ്കിൽ അത് എല്ലാവരിലും എത്തിക്കാൻ വേണ്ടി വിദ്യാഭ്യാസത്തിൽ അത് ഇൻക്ലൂഡ് ചെയ്യും. ഇന്നത്തെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ വെറും ശരീരബോധത്തിലുള്ള വിദ്യാഭ്യാസമാണ്. വിദ്യ ആഭാസമാണെന്നാണ് പറയുന്നത്, അല്ലെ? വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ് സ്കൂളിൽ പോയി പഠിച്ച് വരുമ്പോൾ ആ കുട്ടികൾക്ക് അഹങ്കാരം കൂടുന്നു, എനിക്കെല്ലാം അറിയാവുന്നുള്ള തോന്നലുണ്ടാകുന്നു. അവര് ചെയ്യുന്നതെല്ലാം വികർമ്മികളായിട്ട് വരികയാണ്. കുറെ വികർമ്മികളെ വാർത്തു കൊണ്ടുവരുന്ന സ്ഥലമാണ് ഇപ്പൊ വിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത്. അപ്പൊ ഈ കൊടുക്കേണ്ട വിദ്യാഭ്യാസം അതീന്ദ്രിയ ജ്ഞാനത്തെക്കുറിച്ചുള്ള വിദ്യാഭ്യാസം, ആ സംസ്കാരം, അപ്പൊ അത് പ്രജകളിൽ എത്തണമെങ്കിൽ അത് രാജാവ് അത് ഇംപ്ലിമെന്റ് ചെയ്യണം, അല്ലെ? രാജാവ് അത് ആ രാജ്യത്ത് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ ആ ജനങ്ങൾക്ക് അവരുടെ ആ ജീവിതം ലക്ഷ്യത്തിൽ എത്താൻ സാധിക്കും. അപ്പൊ ഇവിടെ സൂര്യദേവനെ പറയുന്നു, ഈ മന്വന്തരത്തിലെ സൂര്യദേവൻ. അപ്പൊ നമ്മളുടെ മന്വന്തരം എന്ന് പറയുന്നത് ഏത് മനുവാണ് ഇപ്പോ ഉള്ളത്? വൈവസ്വത മനു. വിവസ്വാൻ എന്ന് പറയുന്ന സൂര്യദേവനാണ്. വൈവസ്വത മനുവാണ് നമ്മളിപ്പോ. അപ്പൊ 7ാമത്തെ മന്വന്തരയാണ് നമ്മൾ. അപ്പൊ ഈ മന്വന്തരയില് സൂര്യദേവനാണ് വിവസ്വാൻ. അപ്പം ഈ മന്വന്തരത്തിലെ സൂര്യദേവൻ വിവസ്വാൻ എന്നറിയപ്പെടുന്നു. അദ്ദേഹം സൂര്യഗോള ചക്രവർത്തിയാണ്. സൂര്യനാണ് ഈ സൗരയുധത്തിൽപ്പെട്ട സർവഗ്രഹങ്ങളുടെയും ഉത്ഭവസ്ഥാനം. അപ്പൊ ബ്രഹ്മസംഹിതയില് ഇതേക്കുറിച്ച് ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അവിടെ ബ്രഹ്മദേവൻ പറയുന്നത്, ആരുടെ ആജ്ഞയാൽ സൂര്യദേവൻ വിനയാന്വിതനായി ഭ്രമണപഥത്തിലൂടെ സഞ്ചരിക്കുന്നുവോ, സവിതാവ് ആരുടെ കണ്ണാകുന്നുവോ. അപ്പൊ ഈ സൂര്യൻ എന്ന് പറയുന്ന ഭഗവാന്റെ കണ്ണുകളായിട്ട് പറയും. ആരുടെ കണ്ണാകുന്നോ, ആരുടെ ആജ്ഞാനുസാരം ആ സർവഗ്രഹാധിപതി അമേയ തേജസ്വിയും പ്രഭാവശാലിയുമായി വർത്തിക്കുന്നുവോ, ആദിപുരുഷനായ ആ ഭഗവാൻ ഗോവിന്ദനെ ഞാൻ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. അപ്പൊ ഇപ്പോഴത്തെ സൂര്യദേവൻ വിവസ്വാനാണ്. അപ്പൊ ഈ സൗരഗ്രഹം ചൂടും വെളിച്ചവും നൽകി മറ്റു ഗ്രഹങ്ങളെ ഭരിക്കുന്നത് വിവസ്വാനാണ്. അപ്പോ ഈ ഭഗവത്ഗീത ജ്ഞാനം എന്ന് പറയുന്നത് നിസ്സാരമായിട്ടൊരു ഭൗതിക വിദ്യാർത്ഥിക്ക് വേണ്ടി ചർച്ച ചെയ്യുന്ന ഒരു പ്രബന്ധമല്ല. സ്മരണാതീത കാലം മുതൽക്കേ മനുഷ്യന് കൈവന്നിട്ടുള്ള ഒരു വിശിഷ്ട ഗ്രന്ഥമാണ് ഇത്. അപ്പൊ ഇനി മഹാഭാരതത്തില് ശാന്തി പർവത്തില് ഇതിന്റെ ചരിത്രം പറയുന്നുണ്ട്. ഈ വിവസ്വാന് കൊടുത്ത ഈ ചരിത്രം. അപ്പൊ എപ്പോഴാണ് ഇത് കൊടുത്തത്? ഭഗവാനുമായുള്ള ബന്ധത്തിന്റെ ഈ ശാസ്ത്രം ത്രേതായുഗത്തിന്റെ ആരംഭത്തിൽ. അപ്പൊ ത്രേതായുഗത്തിന്റെ തുടക്കത്തിലാണ് വിവസ്വാൻ ഇത് മനുവിന് കൊടുക്കുന്നത്. അപ്പൊ വിവസ്വാൻ മനുവിന് നൽകിയത് ത്രേതായുഗത്തിന്റെ ആരംഭത്തിലാണ്. മനുഷ്യവംശ പിതാവായ മനു സ്വപുത്രനായ മനുവിന്റെ മകനാണ് ഇക്ഷ്വാകു.
ഇക്ഷ്വാകു എന്ന് പറയുന്നത് വംശത്തിലാണ് ആര് വരുന്നത്? ഭഗവാനായിട്ട് രാമചന്ദ്രമൂർത്തി. ശ്രീരാമചന്ദ്രൻ അല്ലെ? ശ്രീരാമചന്ദ്രന്റെ. അപ്പോ മനുവിന്റെ സ്വപുത്രനായ ഇക്ഷ്വാകുവിന് ഇത് ഉപദേശിച്ചു. ഭൗമഗ്രഹത്തിന്റെ രാജാവും ശ്രീരാമചന്ദ്രൻ പിറന്ന രഘുവംശത്തിലെ പൂർവികനുമായിരുന്നു ഇക്ഷ്വാകു. അങ്ങനെ ഇക്ഷ്വാകു മഹാരാജാവിന്റെ കാലം മുതൽക്കേ ഭഗവത്ഗീത മനുഷ്യ സമൂഹത്തിൽ നിലനിൽക്കുന്നു. അപ്പോ ഇത് രാജാക്കന്മാർക്കാണ് ഇത് മെയിൻ ആയിട്ട് കൊടുക്കുന്നത് അല്ലെ? കാരണം ക്ഷത്രിയരുടെ ഒരു ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? അവര് ബ്രാഹ്മണർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കും. ബ്രാഹ്മണർക്ക് കൂടുതൽ ഈ ജ്ഞാനം മറ്റുള്ളവരിൽ എത്തിക്കാനുള്ള സാഹചര്യം, ക്ഷേത്രങ്ങൾ നിർമ്മിക്കാനും. ഇപ്പൊ നമുക്കറിയാം തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രം. അപ്പൊ രാജാവ് ആ ക്ഷേത്രം ഭഗവാന് വേണ്ടി നിർമ്മിക്കുന്നു. പിന്നെ ബ്രാഹ്മണർ അവിടെ ഭഗവാന് സേവനം ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നു. പല സ്ഥലങ്ങളിലും നമുക്കറിയാം രാജാക്കന്മാർ ക്ഷേത്രം പണിയുന്നു. അപ്പൊ ക്ഷത്രിയന്മാരുടെ ഡ്യൂട്ടിയാണത്. അപ്പോൾ ആ ക്ഷത്രിയരിലൂടെ ഈ ജ്ഞാനം എല്ലായിടത്തും സ്പ്രെഡ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ബുദ്ധിസം ഒരുപാട് സ്പ്രെഡ് ചെയ്തത് ആര് കാരണമാണ്? ഭഗവാൻ ബുദ്ധനായിട്ട് അവതരിച്ചു. എന്നാലും ബുദ്ധിസം ഒരുപാട് അങ്ങ് പ്രചരിക്കാൻ കാരണം അശോക ചക്രവർത്തിയായിരുന്നു അല്ലെ? ചക്രവർത്തി, അവിടെ ചക്രവർത്തിയുടെ സ്ഥാനമുണ്ട്, അശോക ചക്രവർത്തി. കൂടാതെ ചൈതന്യ മഹാപ്രഭു പ്രതാപരുദ്ര മഹാരാജാവിലൂടെ പ്രതാപരുദ്ര മഹാരാജാവ് ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ശിക്ഷണത്തില് അദ്ദേഹത്തിന്റെ ശിഷ്യനാവുകയും അങ്ങനെ ആ ജ്ഞാനം ഒരുപാട് ആ രാജാവായതുകൊണ്ട് തന്നെ ഒരുപാടെടുത്ത് അതിനെ പ്രചരിപ്പിക്കാൻ സാധിച്ചു. അപ്പൊ ആ ക്ഷത്രിയനും ബ്രാഹ്മണനും ഒരു ഭക്തനും തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷനാണ് നമുക്ക് ഒരുപാട് പ്രചരിപ്പിക്കാൻ, ബാക്കിയുള്ള ജനങ്ങളിലേക്ക് എത്തിച്ച്, പ്രജകളിൽ എത്തിച്ച് അവരെ ജീവിതത്തിന്റെ ലക്ഷ്യത്തിൽ എത്തിക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഇവിടെ വിവസ്വാൻ എപ്പോഴാണ് ഇത് ജ്ഞാനം കൊടുത്തതെന്നുള്ളത് പറഞ്ഞു, ത്രേതായുഗത്തിന്റെ ആരംഭത്തില്. പിന്നെ ഇനി കുറച്ച് ഒരു കാൽക്കുലേഷൻ ഒക്കെ ഇവിടെ വരുന്നുണ്ട്. അത് കണ്ടിട്ട് ഈ കാൽക്കുലേഷൻ കണ്ട് പേടിക്കണ്ട. നമുക്ക് ജസ്റ്റ് ഇത്രയും മാത്രം, ഇത് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും കുറച്ച് കണക്ക് കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് കുറച്ച് കൺഫ്യൂഷൻ വരും. അപ്പൊ ഇത്ര മാത്രം അറിഞ്ഞിരുന്നാൽ മതി. അപ്പൊ ഈ ജ്ഞാനം കൃഷ്ണൻ വിവസ്വാന് ഈ ജ്ഞാനം ഉപദേശിച്ചത് 12 കോടി, എവിടെയാണ് ഇവിടെ 12 കോടി 4 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് എങ്ങനെ ഈ 12 കോടി 4 ലക്ഷം വർഷം വന്നു എന്നുള്ള കാൽക്കുലേഷൻ ഒക്കെ ഇവിടെ പറയുന്നുണ്ട്. കൂടാതെ ഇവിടെ പറയുന്നുണ്ട് മനു തന്റെ പുത്രനായ ഇക്ഷ്വാകുവിന് ഉപദേശിച്ചത് 20,50,000 വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് ഉപദേശിച്ചത്. ഇതിന്റെ കാൽക്കുലേഷൻ വേറൊന്നുമില്ല. നമുക്കറിയാം 4,32,000 വർഷമാണ് കലിയുഗത്തിന്റെ ടൈം പീരീഡ്. അപ്പൊ ആ കലിയുഗത്തിന്റെ ഇരട്ടിയായിരിക്കും ഏത് യുഗം? ദ്വാപരയുഗം. കലിയുഗത്തിന്റെ 3 ടൈംസ് ആണ് ത്രേതായുഗം. കലിയുഗത്തിന്റെ 4 ടൈംസ് ആണ് സത്യുഗം. അപ്പൊ സത്യുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, അങ്ങനെ ഈ 4 യുഗങ്ങളും കൂടെ ചേരുമ്പോ മൊത്തം എത്ര വർഷം എടുക്കും? 4,32,000 ഇൻറ്റു 10. അപ്പൊ 43,20,000 വർഷമാണ് ഒരു ചതുർയുഗം. സത്യുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, ഇങ്ങനെ 4 യുഗങ്ങൾ ചേരുമ്പോൾ 43,20,000 വർഷം. അപ്പൊ ഒരു ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ബ്രഹ്മാവിന്റെ ഒരു കൽപ്പം എന്ന് പറഞ്ഞാൽ എന്താ? കൽപ്പം എന്ന് പറഞ്ഞാൽ ഒരു ദിവസമാണ്. ബ്രഹ്മാവിന്റെ ഒരു ദിവസം ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ എത്ര യുഗങ്ങൾ വേണം? 1000 ചതുർയുഗങ്ങൾ വേണം അല്ലെ? അപ്പൊ 1000 ചതുർയുഗങ്ങൾ ചേരുമ്പോഴാണ് ബ്രഹ്മാവിന്റെ ഒരു ദിവസം. ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഒരു പകലേ ഒരു പകല്. ദിവസം എന്ന് പറഞ്ഞാൽ ഒരു പകല് മാത്രമേ ഉള്ളൂ. അപ്പൊ രാത്രിയും കൂടെ ആകുമ്പോ 2000 ചതുർയുഗം എടുക്കും. ഒരു കംപ്ലീറ്റ് ഒരു ഡേ, രാവും പകലും കൂടെ ചേർന്ന് വരുമ്പോ 2000 ചതുർയുഗം എടുക്കും. ഇനി ഈ ഓരോ ബ്രഹ്മാവിന്റെ ഒരു കൽപ്പത്തില് എത്ര മനു വരുന്നുണ്ട്? 14 മനുക്കൾ വരുന്നുണ്ട്. അപ്പൊ 14 മന്വന്തരങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു പകലില് വരുന്നത്. 14 മന്വന്തരം വരുന്നുണ്ട്. അപ്പൊ അതില് നമ്മളിപ്പൊ നിൽക്കുന്നത് 7ാമത്തെ മന്വന്തരത്തിലാണ്.
നമ്മളിപ്പോ പിന്നെ പറയേണ്ടത് ബ്രഹ്മാവിന്റെ ഫുൾ ആയുസ്, ബ്രഹ്മാവിന്റെ ഒരു ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് 311.04 ട്രില്യൺ വർഷങ്ങളാണ് ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറയുന്നത്. അപ്പോ ഈ ബ്രഹ്മാവിന്റെ ഈ ഒരു ലൈഫ് എന്ന് പറയുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ ഒരു ഇത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് തന്നെ നമുക്ക് 14 മന്വന്തരങ്ങള് ഒരു ദിവസം വരുന്നുണ്ട്. അങ്ങനെ ഫുൾ ഒരു ദിവസം, അങ്ങനെ 360 ദിവസം, 360 ദിവസം ചേരുമ്പോഴാണ് ഒരു വർഷമാകുന്നത്. അങ്ങനെ ബ്രഹ്മാവിന് 100 വർഷം എടുക്കും. ഇവിടെ നമ്മൾ പറയുന്നത് നമ്മളുടെ ബ്രഹ്മാവിന് ഇപ്പോ 50 വർഷം പിന്നിട്ടു. 50 വർഷം പിന്നിട്ടപ്പോൾ എത്ര വർഷമായി ബ്രഹ്മാവിന്? 155.52 ട്രില്യൺ വർഷമാണ് നമ്മളുടെ ഇപ്പോഴത്തെ ബ്രഹ്മാവിന്റെ ജീവിതമാണ് പറയുന്നത്. നമ്മളുടെ ചതുർമുഖനായിട്ടുള്ള നമ്മളുടെ ഇപ്പൊ ഈ ഈ ഒരു ബ്രഹ്മാണ്ടം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബ്രഹ്മാവിന്റെ വർഷമാണ് ഇപ്പൊ 50 വയസ്സ് പിന്നിട്ടതെന്ന് പറയുന്നു. പിന്നെ 6 മന്വന്തരങ്ങളാണ് കഴിഞ്ഞത്. 4 യുഗങ്ങളില് 27 ചക്രങ്ങൾ കഴിഞ്ഞു. 28ാമത്തെ ചക്രത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പൊ സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം ഇതെല്ലാം കൂടി 3.888 ദശലക്ഷം വർഷം. അപ്പൊ കലിയുഗം നമുക്ക് 4,32,000 എന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ നമ്മളെ കലിയുഗം എത്ര വർഷമായി? 5,117 വർഷം. ഇത്രയും വർഷം 5000 നമ്മൾ റൗണ്ട് ചെയ്ത് 5000 വർഷങ്ങളായിട്ടാണ് പറയുന്നത്. 5,117 വർഷമാണ്. അപ്പൊ ഈ കാൽക്കുലേഷൻ ഇതൊന്നും കാണാതെ പഠിക്കണ്ട, നമുക്ക് അറിയേണ്ട ഈ കാര്യമാണ്. എപ്പോഴാണ് എത്ര വർഷങ്ങൾക്ക് മുമ്പാണ് വിവസ്വാനോട് ഗീത ഉപദേശിച്ചത്? 12,04,00,000 വർഷങ്ങൾക്ക് മുമ്പാണ് ഭഗവാൻ ഈ ജ്ഞാനം ഭഗവാൻ ഇത് വിവസ്വാന് പറഞ്ഞു കൊടുത്തത്. അപ്പൊ ആ ഒരു കാൽക്കുലേഷൻ നമുക്ക് പഠിക്കണം. പിന്നെ നമുക്ക് 2 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് ഗീത ഭൂമിയിൽ വന്നത്. അപ്പൊ ഗീത ഭൂമിയിൽ 2 ദശലക്ഷം വർഷം മുമ്പ് വന്നു. അപ്പൊ 2 ദശലക്ഷം എന്ന് പറയുമ്പോ ഇവിടെ പറയുന്നുണ്ട്, മനു തന്റെ പുത്രനും ശിഷ്യനുമായ ഇക്ഷ്വാകുവിന് അന്ന് ഭൂലോകം ഭരിച്ചിരുന്ന രാജാവിന് ഗീതോപദേശം ചെയ്തത് ഏതാണ്ട് 20,05,000, അതായത് 20,05,000. 20,05,000 എന്ന് പറയുന്നതാണ് 2 ദശലക്ഷം എന്ന് പറയുന്നത്. ഈ ഒരു 2 ദശലക്ഷവും പഠിക്കണം. പിന്നെ ഈ 120 ദശലക്ഷം, ഈ 2 കാൽക്കുലേഷൻ മാത്രം ഇപ്പൊ അറിഞ്ഞിരുന്നാൽ മതി. ബാക്കിയുള്ളത് നമ്മൾ ജസ്റ്റ് ഒന്ന് വീട്ടിലിരുന്ന് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ നമുക്ക് കിട്ടുന്നതാണ്. ഹരേ കൃഷ്ണ. ഈ കണക്കുകളൊക്കെ നമ്മളൊന്ന് സ്കിപ്പ് ചെയ്യുന്നു. ഇനി നമുക്ക് ഇവിടെ അടുത്തത് ഇവിടെ പറയാനുള്ള ഒരു മെയിൻ ആയിട്ടുള്ള പോയിന്റ് നമ്മൾ പറഞ്ഞു, എന്തുകൊണ്ടാണ് രാജവംശത്തിൽ ഇത് പറയുന്നത്? കാരണം രാജഭരണാധികാരികളാണ് പ്രജകളിൽ ഏറ്റവും കൂടുതൽ എത്തിക്കുന്നത്. അപ്പൊ ആ പ്രജകൾക്ക് തന്റെ ജീവിത സാക്ഷാത്കാരത്തിൽ എത്താൻ സാധിക്കും. പിന്നെ ഭഗവത്ഗീതയുടെ ചരിത്രത്തിൽ പറയുന്നത് 20,05,000 വർഷം അല്ലെ 2 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് മനു ഇക്ഷ്വാകുവിന് പറഞ്ഞു കൊടുത്തു. പിന്നെ ഭഗവാൻ വിവസ്വാന് പറഞ്ഞു കൊടുത്തത് 12,04,00,000 വർഷങ്ങൾക്ക് മുമ്പാണ് വിവസ്വാന് പറഞ്ഞു കൊടുത്തത്. അപ്പൊ ഇത്രയും കാര്യങ്ങള് കൂടാതെ ഭഗവത്ഗീത മനുഷ്യലോകത്തിലെത്തിയത് 2 ദശലക്ഷം സംവത്സരത്തിന് മുമ്പാണ്. ഈ ഒരു കാൽക്കുലേഷൻ മാത്രം നമ്മൾ അറിഞ്ഞിരുന്നാൽ മതി. ഇനി 5000 വർഷങ്ങൾക്ക് മുമ്പ് കൃഷ്ണൻ വീണ്ടും ഭഗവത്ഗീത ഉപദേശിച്ചു. അപ്പൊ അത് നമുക്ക് 2ാമത്തെ ശ്ലോകത്തില് ഇവിടെ പറയുന്നുണ്ട്. ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഃ സകാലേന മഹതാ യോഗ നഷ്ട പരം തപ. ആ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? ഭഗവാൻ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. അപ്പൊ ഭഗവാൻ വീണ്ടും അർജുനന് പറഞ്ഞു കൊടുക്കാനുള്ള കാരണം, ഇതിങ്ങനെ പരമ്പരയിലൂടെ പറഞ്ഞു കൊടുത്തു എങ്കിലും കാലക്രമേണ
അതാണ് കാലക്രമേണ എന്ന് പറയുന്നത്. കാലേ നേഹ എന്നുള്ള വാക്ക് പ്രധാനമാണ്. കാലം കൊണ്ട്. അപ്പൊ കാലത്തിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്തിനേയും കാലം എല്ലാത്തിനെയും മായ്ക്കും അല്ലെ. കാലം എന്ന് പറഞ്ഞാൽ ഒന്നും സ്ഥായിയായിട്ട് നിർത്തത്തില്ല. ഈ സമയം വന്നു കഴിഞ്ഞാൽ കുറെ കഴിഞ്ഞ് അത് ജീർണിക്കാൻ തുടങ്ങും. അപ്പൊ അതുകൊണ്ട് കാലക്രമേണ ഈ ജ്ഞാനം എന്ത് പറ്റി? കാലക്രമേണ ഈ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോകുകയും അത് നഷ്ടപ്പെടുകയും ചെയ്യും, നഷ്ടപ്രായമാവുകയും ചെയ്യുന്നു. അപ്പൊ യോഗോ നഷ്ട എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഉണ്ടായിരുന്നപ്പോൾ പോലും അല്ലെ, ദ്വാപരയുഗത്തിൽ ഭഗവാൻ ഉണ്ടായിരുന്നപ്പോൾ പോലും ആ പരമ്പരയിൽ നഷ്ടം സംഭവിച്ചു. ഏവം പരമ്പര പ്രാപ്തം എന്ന് പറഞ്ഞാൽ പരമ്പരയിലൂടെ പ്രാപ്തമാക്കിയത്, ലഭിച്ചിരുന്ന ആ ജ്ഞാനം എങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്? ഏത് പരമ്പരയിലൂടെയാണ്? ഋഷികളിലൂടെയാണ് ഈ ജ്ഞാനം പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ഋഷി എന്താണ്? ഋഷിയുടെ അർത്ഥം എന്താണ്? ഋഷിതുല്യമായ രാജാക്കന്മാർ. ഹരേ കൃഷ്ണ. ഋഷിതുല്യരായ രാജാക്കന്മാർ രാജർഷികളായിരുന്നു, ഇന്നത്തെ പോലെ ആയിരുന്നില്ല. എന്താണ് ഋഷിതുല്യരായ രാജാക്കന്മാർ എന്ന് പറഞ്ഞാൽ? ആധ്യാത്മികമായിട്ട് ഒരുപാട് ഉയർന്നിരിക്കുന്ന ആൾക്കാരായിരുന്നു രാജാക്കന്മാർ. രാജാവ് എന്ന് പറയുമ്പോ അപ്പൊ അത് നമുക്ക് പറയാൻ പറ്റുന്ന, രാജാവ് എന്ന് പറഞ്ഞാൽ പുറമെ ആ രാജ്യത്തെ നല്ല രീതിയിൽ ഭരിക്കും. പിന്നെ ഋഷിതുല്യൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആന്തരികമായിട്ടും ആത്മീയത ഉള്ളതാണ്. അപ്പൊ ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും അദ്ദേഹം എക്സലന്റ് ആണ്, അത്രയും ഉയർന്നു നിൽക്കുകയാണ്. ആന്തരികമായിട്ട് നിയന്ത്രണങ്ങളെ, മനസ്സിനെ നിയന്ത്രിച്ച് കാമക്രോധ മോഹലോഭങ്ങളെ എല്ലാം നിയന്ത്രിക്കാനും ആത്മീയതയിൽ പുരോഗമിച്ച വ്യക്തിയാണ് രാജർഷി. കൂടാതെ ബാഹ്യമായിട്ടും എല്ലാ പ്രജകളെ നിയന്ത്രിക്കാനും നല്ല രീതിയിൽ ഭരിക്കാനും എല്ലാം നിയന്ത്രിക്കാനും. അപ്പൊ ബാഹ്യമായിട്ടും നിയന്ത്രണമുണ്ട്, ആന്തരികമായിട്ടും നിയന്ത്രണമുണ്ട്. അദ്ദേഹം ആ സ്ഥാനത്തിരിക്കുന്നത് ആ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയല്ല, തന്റെ കടമ നിർവഹിക്കാൻ എന്നുള്ള ഭാവത്തിലാണ്. അതാണ് ആ രാജർഷി. അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് തന്റെ കടമ മറ്റുള്ളവരിലേക്ക് ആ ആത്മീയ ജ്ഞാനം കൊടുക്കണം. കൂടാതെ ബാഹ്യമായിട്ട് ആ വർണ്ണാശ്രമ ധർമ്മം എല്ലാം പാലിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കാനും എല്ലാം കൂടി ശാസ്ത്രപരമായിട്ട് ഉള്ള രീതിയിൽ ഭരണം കാഴ്ചവെക്കാനും ആന്തരികമായിട്ടും ആത്മീയമായി പുരോഗമിക്കാനും പ്രജകൾക്കും അതേ ലക്ഷ്യം കിട്ടാനായിട്ട് സഹായിക്കുന്നു. അല്ല ആ സ്ഥാനമാനത്തിന് വേണ്ടി നിൽക്കുന്ന വ്യക്തിയല്ല രാജർഷി. അതുകൊണ്ട് ആ രാജഋഷികൾക്കാണ് ഈ ജ്ഞാനം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നത്. കാലക്രമേണ എന്ത് സംഭവിച്ചു? കാലക്രമേണ ഇത് നഷ്ടമായി. അപ്പോ ഇവിടെ ഈ ഭാവാർത്ഥത്തില് ചില പോയിന്റ്സ് പറയുന്നുണ്ട്. ആസുര സ്വഭാവികൾക്കല്ല ഇത് ഉപദേശിച്ചിട്ടുള്ളത്. ഭഗവത്ഗീത എന്ന് പറയുന്നത് ആസുര സ്വഭാവികൾക്കായി ഉപദേശിക്കപ്പെട്ടതല്ല. അവിവേകികളായ ഭാഷ്യകാരന്മാരുടെ നിഗമനങ്ങൾ മൗലികോദ്ദേശത്തെ തകർത്തു വിട്ടപ്പോൾ ശിഷ്യ പാരമ്പര്യത്തെ പുനഃസ്ഥാപിക്കേണ്ടത് ആവശ്യമായി തീരുന്നു. 5000 കൊല്ലങ്ങൾക്ക് മുമ്പ് ശിഷ്യ പരമ്പരയിൽ നേരിട്ട ഈ വിടവിനെ ഭഗവാൻ കണ്ടറിയുകയും ഗീതയുടെ ഉപദേശം നഷ്ടപ്രായമായെന്ന് പറയുകയും ചെയ്യുന്നു. അപ്പോൾ ഇക്കാലത്തും വിശേഷിച്ച് ഇംഗ്ലീഷിൽ ഗീതയുടെ പകർപ്പുകൾ അനേകമുണ്ട്. പ്രായേണ അവ ആധികാരികമായ ശിഷ്യ പരമ്പര അനുസരിച്ചല്ല. ഇപ്പൊ ഇവിടെ പ്രഭുപാദർ ഒരുപാട് ഭഗവത്ഗീതയുണ്ട്, എന്നിട്ടും പ്രഭുപാദർ ഭഗവത്ഗീത യഥാരൂപം എഴുതാനുള്ള മെയിൻ കാരണം ഇത് തന്നെയാണ് അല്ലെ. കാലക്രമേണ ഭഗവത്ഗീത സത്ത നഷ്ടമായി. എല്ലാവരും അവരവരുടെ വ്യാഖ്യാനത്തിലും അവരവരുടെ സ്വാർത്ഥ താല്പര്യത്തിനും എല്ലാം വേണ്ടി ഭഗവത്ഗീതയ്ക്ക് വ്യാഖ്യാനം കൊടുത്തു. അപ്പൊ ഈ മഹത്തായ ഈ ശാസ്ത്രത്തിന്റെ എസൻസ് നിലനിർത്താൻ ഊഹാപോഹങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഉപന്യാസം എന്ന നിലയിൽ അത് പഠിക്കുന്നത് കേവലം പാഴാക്കലാണ്. അതുകൊണ്ട് അതിന്റെ സത്ത നിലനിർത്താൻ വേണ്ടി പ്രഭുപാദ നമുക്ക് ഭഗവത്ഗീത യഥാരൂപം കൊണ്ടുവന്നു. അപ്പൊ പരമ്പരാഗതമായ വിധത്തിൽ ഭഗവത്ഗീതയുടെ ഒരു പതിപ്പ് അത്യന്തം ആവശ്യമായതിനാൽ ആ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു ഉദ്യമമാണ് ഭഗവത്ഗീത യഥാരൂപം. അപ്പൊ ഈ അസുര സ്വഭാവികൾ എങ്ങനെയാണ് ഭഗവത്ഗീതയെ സമീപിച്ചത്? അസുര സ്വഭാവികൾ എന്ന് പറഞ്ഞാൽ ഒന്ന്, അവര് പരമ്പരയിലൂടെ അല്ല അല്ലെ, പരമ്പര അവര് ഫോളോ ചെയ്യുന്നില്ല. അവര് തോന്നുന്ന പോലെ അവര് വ്യാഖ്യാനം ചെയ്യുകയാണ്. പിന്നീട് അവരിങ്ങനെ വ്യാഖ്യാനം ചെയ്തിട്ട് ആർക്കും ഒരു പ്രയോജനം ഇല്ലാത്തതാണ്. അപ്പൊ അസുരന്മാര് ഭഗവത്ഗീതയെ സമീപിക്കുന്നതെന്ന് പറയുന്നത് ഒന്ന്, അവര് പരമ്പരയിലൂടെ അല്ല,
അവര് തോന്നിയ പോലെയാണ് വ്യാഖ്യാനം കൊടുക്കുന്നത്. ഇങ്ങനെ വ്യാഖ്യാനം കൊടുത്തിട്ട് ആർക്കും ഒരു പ്രയോജനവും ഇല്ല. അതിന്റെ മൂല്യത്തിന് ച്യുതി സംഭവിക്കുകയാണ്. അതിന്റെ ആ സത്ത കിട്ടുന്നില്ല, ആ മൂല്യം തന്നെ നശിച്ചു പോവുകയാണ്. കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഭഗവത്ഗീതയ്ക്ക് ഇത്രയും വ്യാഖ്യാനമൊക്കെ കൊടുത്ത് അവരെ ഒരിക്കലും ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് അംഗീകരിച്ചിട്ടില്ല. അല്ലെ, മറ്റ് ആധ്യാത്മിക സംഘടനകളിൽ നോക്കി മറ്റുള്ള ഭഗവത്ഗീത ട്രാൻസ്ലേഷൻ ഉള്ള ബുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഭഗവാനെ ഒരു ഹിസ്റ്റോറിയൻ ആയിട്ട്, അല്ലെ ഒരു ഒരു നല്ല ഒരു വ്യക്തിയായിട്ടോ, അല്ലെ പൊളിറ്റീഷ്യൻ ആയിട്ടോ, ഇങ്ങനെ അവരവരുടെ കാഴ്ചപ്പാടില് ഒരാളായിട്ട് അല്ലെങ്കിൽ ഒരു കാണുന്നേ ഉള്ളൂ. പരമപുരുഷനാണ്, പരമദിവ്യോത്തമ പുരുഷനാണ്, സർവ്വ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള വ്യക്തിയാണ്. ആ വ്യക്തിത്വത്തെ അംഗീകരിക്കുന്നില്ല. മായാവാദികൾ അതൊരു വ്യക്തിയായിട്ട് അംഗീകരിക്കുന്നില്ല, ഭഗവാനെ വ്യക്തിത്വത്തെ തന്നെ നിഷേധിക്കുകയാണ്. ഇതൊക്കെ ആസുര സ്വഭാവികൾ ഭഗവത്ഗീതയെ സമീപിക്കുന്ന രീതിയാണ്. ഇനി നമുക്ക് അടുത്ത ശ്ലോകത്തിൽ പോകാം. അപ്പൊ ഈ ശ്ലോകത്തില് അപ്പൊ ഭഗവാൻ എന്തുകൊണ്ടാണ് ഇതെല്ലാം അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്? അപ്പൊ ഇത്രയും ഉത്കൃഷ്ടമായിട്ടുള്ള ഈ ജ്ഞാനം ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത് കാരണം ഇവിടെ പറയുന്നു, സേവായം മയാതേ അദ്യയോഗ പ്രോക്ത പുരാതന ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹ്യേതമുത്തമം. അപ്പൊ ഭക്തോസി മേ സഖാ ചേതി, എന്താ ഭക്തോസി മേ? നീ എന്റെ ഭക്തനായതുകൊണ്ടും, പിന്നെന്താ സഖാ, എന്റെ സുഹൃത്തായതുകൊണ്ടും, അല്ലെ, നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പൊ ഈ യോഗം ഇവിടെയും കണ്ടോ, ഇവിടെ യോഗം എന്നുള്ള വാക്ക് ഇവിടെ ഉപയോഗിക്കുന്നു. ആദ്യത്തെ ശ്ലോകത്തിലും ഉണ്ടായിരുന്നു യോഗം. പിന്നെ ഇവിടെ ഈ ജ്ഞാനം എന്താണെന്നാ പറയുന്നത്? യോഗ പ്രോക്ത പുരാതനഃ, പുരാതനം, ഈ പുരാതനമായിട്ടുള്ള പണ്ട് മുതലേ ഉള്ള ആ ജ്ഞാനം നിനക്ക് ഞാൻ പറഞ്ഞു തരുന്നു. കാരണം നീ എന്റെ ഭക്തനാണ്, എന്റെ സുഹൃത്താണ്. കൂടാതെ അർജുനൻ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് അംഗീകരിക്കുന്നുണ്ട്. അപ്പൊ അംഗീകരിക്കുന്ന ആ മനസ്സോ, ഇതിന് മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ള ശ്ലോകത്തില് അനസൂയ, അല്ലെ, അനസൂയ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താ? അസൂയയില്ലാത്തത്. വളരെ പ്രധാനപ്പെട്ടതാണ്. ഇല്ലാത്തത്, അല്ലെ, നമ്മൾ തന്നെ നമുക്കൊരു രഹസ്യം ഉണ്ടെങ്കിൽ നമ്മൾ ആരടുത്തായിരിക്കും പറയാ? നമ്മളുടെ ഒരു അഭ്യുദയകാംക്ഷയോടായിരിക്കും. നമ്മളുടെ അടുത്ത് അസൂയ ഉള്ളത് നമ്മളെ എങ്ങനെ ഇല്ലാതാക്കാം, നല്ല സ്വാർത്ഥ ചിന്താഗതിയുള്ള ആൾക്കാരുടെ അടുത്ത് നമുക്ക് പറയാൻ തോന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ ഭക്തനാണ് അർജുനൻ, സുഹൃത്താണ്. കൂടാതെ അർജുനന് ഭഗവാനെ എന്ത് പറയുന്നത് അതുപോലെ സ്വീകരിക്കാൻ, അർജുനൻ ഇവിടെ ശരണം പ്രാപിച്ചിരിക്കുകയാണ് ഭഗവാനെ. അപ്പൊ ആ ശരണാഗതി, അല്ലെ, ശിഷ്യസ്തേഹം, ഞാൻ അങ്ങയുടെ ശിഷ്യനാന്ന് ഭഗവാന്റെ അടുത്ത് ശിഷ്യത്വം സ്വീകരിച്ചിരിക്കുകയാണ് അർജുനൻ, ശിഷ്യനായിരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ മാസ്റ്റർ ആയിക്കൊണ്ട് അർജുനനെ ഉപദേശിക്കുമ്പോൾ ആ ഒരു ശരണാഗതി അർജുനൻ ഉള്ളത് കൊണ്ടും ഭഗവാൻ ഈ ജ്ഞാനം, അതീന്ദ്രിയമായ ജ്ഞാനം അർജുനന് പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ അതാണ് അർജുനന്റെ യോഗ്യത. എന്താണ് ഈ ജ്ഞാനം കിട്ടാനുള്ള? ഭക്തനാണ്, സുഹൃത്താണ്, അസൂയയില്ലാത്തവനാണ്, ഭഗവാനെ പരമപുരുഷനായിട്ട് അംഗീകരിക്കുന്ന വ്യക്തിയാണ്. അപ്പോ ഈ മഹത്തായ ശാസ്ത്രത്തിന്റെ യഥാർത്ഥ സേവനം ഇവിടെ പറയുന്നുണ്ട്. യഥാർത്ഥ സേവനം എന്ന് പറഞ്ഞാൽ അർജുനന്റെ വഴി നമ്മൾ പിന്തുടർന്ന് വേണം ഗീത സ്വീകരിക്കാൻ. അപ്പൊ അർജുനൻ എങ്ങനെയാണോ ഭഗവാന്റെ അടുത്ത് നിന്നത്, ആ ഭക്തനായിട്ട്, സുഹൃത്തായിട്ട്, ആ വഴി നമ്മൾ സ്വീകരിക്കണം. അതിലൂടെ മാത്രമേ ഈ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ട് നമുക്ക് പ്രയോജനമുള്ളൂ. അതിലൂടെ ആ ഉത്കൃഷ്ടമായിട്ടുള്ള ഭഗവത്ഗീതയിൽ നിന്ന് നമുക്ക് ആ പ്രയോജനം നേടുകയുള്ളൂ. അല്ലാതെ ബാക്കിയുള്ളവര് അസുരന്മാരും ഭഗവത്ഗീത പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മായാവാദികളെല്ലാം അസുരന്മാരിൽ പെടുന്നവരാണ്, അസുര സ്വഭാവികൾ. കാരണം അവര് ഭഗവാന്റെ ആ വ്യക്തിത്വത്തെ തന്നെ അംഗീകരിക്കുന്നില്ല. അപ്പൊ അങ്ങനെ പഠിക്കുന്നത് വെറും സമയം പാഴാക്കലാണ്. അത് അങ്ങനെ ചെയ്തിട്ട് ഒരു പ്രയോജനമില്ല. അതാണ് ഇവിടെ പറയുന്നത്.
അസുരന്മാരാകട്ടെ കൃഷ്ണനെ പറ്റി എന്തെല്ലാമോ കെട്ടിച്ചമയ്ക്കുകയും വായനക്കാരെ കൃഷ്ണന്റെ ഉപദേശങ്ങളിൽ നിന്ന് വഴിതെറ്റിക്കുകയും ചെയ്യുന്നു. അസുരന്മാർ കൃഷ്ണനെ ഭഗവാനായി അംഗീകരിക്കുന്നില്ല. വഴി പിഴപ്പിക്കുന്ന ഈ പോക്കിനെതിരെ ഒരു മുന്നറിയിപ്പ് നൽകുകയാണ് ഇവിടെ ചെയ്യുന്നത്. അർജുനനിൽ നിന്ന് തുടങ്ങുന്ന ശിഷ്യ പരമ്പരയെ പിന്തുടരാൻ ശ്രമിക്കുകയും ഉത്കൃഷ്ടമായ ഈ ഭഗവത്ഗീതയിൽ നിന്ന് പ്രയോജനം നേടുകയും ചെയ്യും. ഭഗവത്ഗീതയിൽ പ്രയോജനം വേണമെന്നുണ്ടെങ്കിൽ അർജുനൻ സ്വീകരിച്ച പോലെ അർജുനനിൽ കൂടെ ആ ശിഷ്യ പരമ്പരയിലൂടെ നമ്മൾ ഭഗവത്ഗീത സ്വീകരിക്കും. അപ്പൊ 3-ാമത്തെ ശ്ലോകം കഴിഞ്ഞു. ഇനി നമുക്ക് 4-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ഇനി ഇവിടെ അർജുനന്റെ സംശയമാണ് 4-ാമത്തെ ശ്ലോകം. ഈ ശ്ലോകത്തില് ഭഗവാൻ തന്റെ ആ അതീന്ദ്രിയ സ്ഥാനം ഭഗവാൻ വെളിപ്പെടുത്തുകയാണ്. അർജുനൻ ഭഗവാനാണ്, ഈശ്വരനാണ്, എല്ലാത്തിന്റെ നിയന്താവാണെന്നുള്ളതിന് ഈ ശ്ലോകത്തിലൂടെയാണ് അദ്ദേഹം ആദ്യമായിട്ട് ഈ ശ്ലോകത്തിലൂടെ, അതായത് അർജുനന്റെ ഈ സംശയത്തിലൂടെയാണ് ഭഗവാൻ തന്റെ ദിവ്യത്വം വെളിപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ അർജുനന്റെ സംശയം എന്താണ്? ദേവകിയുടെ മകനായിട്ട് ജനിച്ച കൃഷ്ണന് ദശലക്ഷക്കണക്കിന് വർഷം പ്രായമുള്ള വിവസ്വാനോട് എങ്ങനെ ഉപദേശിക്കാൻ സാധിച്ചു? അല്ലെ? ഭഗവാൻ വിവസ്വാന് 12,04,00,000 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ വിവസ്വാന് പറഞ്ഞു കൊടുത്തു. അപ്പൊ അർജുനനും ഭഗവാനും ഒക്കെ ഒരേ സമയത്ത് ജനിച്ചതല്ലേ, ഈ ദ്വാപരയുഗത്തില് ഒരേ ഏജാണ് രണ്ടുപേരും, ദിവസങ്ങളുടെ വ്യത്യാസമേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഭഗവാൻ എങ്ങനെ 12 കോടി വർഷങ്ങൾക്ക് മുമ്പ് വിവസ്വാൻ ഇത് പറഞ്ഞു കൊടുത്തു? അപ്പൊ അർജുനൻ ഈ സംശയം ചോദിക്കാൻ കാരണം അർജുനൻ അറിഞ്ഞൂടാത്തോണ്ടാണോ? അർജുനൻ ഭഗവാന്റെ വാക്കില് സംശയിക്കുന്നുണ്ടോ? ഭഗവാന്റെ ആ അതീന്ദ്രിയത്തെ, ആ ദിവ്യത്വത്തെ അർജുനൻ സംശയിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് അർജുനൻ ഇങ്ങനെ ചോദിക്കാൻ കാരണം? എന്തായിരിക്കാം? നമുക്ക് വേണ്ടിയിട്ട്, മറ്റു സാധാരണ നമുക്ക് വേണ്ടി, ഈ ബദ്ധ ജീവാത്മാക്കൾക്ക് വേണ്ടി ഭഗവാന്റെ ദിവ്യത്വം അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് തന്നെ കേൾപ്പിക്കാൻ വേണ്ടി, അതാണ് അർജുനൻ ഇത് ചോദിക്കുന്നത്. അർജുനന്റെ ഈ ചോദ്യത്തിന് പ്രസക്തി ഉണ്ട്. അത് അർജുനൻ അറിഞ്ഞൂടാന്നൊട്ടല്ല, അർജുനൻ അത് നമുക്ക് വേണ്ടി ആ സംശയം ചോദിക്കുന്നതാണ്, സ്വയം ബോധ്യപ്പെടുത്താൻ വേണ്ടിയല്ല. അപ്പൊ എന്താണ് ആ സംശയം ചോദിക്കുന്നത്? അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വതഃ കഥമേതത് വിജാനീയാം ത്വമാധൗ പ്രോക്തവാനിതി. അപ്പം അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? ഇതാണ് ചോദ്യം. അപ്പൊ ഭഗവാന്റെ അംഗീകൃത ഭക്തനാണ് അർജുനൻ, എന്നിട്ടും അദ്ദേഹത്തിന് ഭഗവത് വചനം വിശ്വസിക്കാനാവില്ലെന്നോ? വാസ്തവത്തിൽ സ്വയം ബോധ്യപ്പെടുത്താൻ വേണ്ടിയല്ല അർജുനൻ ചോദിക്കുന്നത്. കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് സ്വീകരിക്കാൻ ഇഷ്ടപ്പെടാത്ത അസുരന്മാരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി അതേക്കുറിച്ച് ആധികാരികമായി കൃഷ്ണനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാനാണ് അർജുനൻ ഉദ്ദേശിക്കുന്നത്. ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക്, കൃഷ്ണനെ പരംപുരുഷനായ ഭഗവാനായി സ്വീകരിക്കാൻ ഇഷ്ടപ്പെടാത്തവർക്ക് വേണ്ടി, കൃഷ്ണനെ പറ്റി ഒന്നും അറിയാത്ത ഒരാളെ പോലെ അദ്ദേഹം ചോദിക്കുകയാണ് ഈ ചോദ്യം. അപ്പൊ ഭഗവാൻ സംസാരിച്ചാലുള്ള ഒരു ഗുണമുണ്ട്. ഭഗവാൻ സ്വയം ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ അതിന്റെ ഗുണം എന്താന്ന് പറഞ്ഞാൽ, അത് ഭഗവാന്റെ വായിൽ നിന്ന് കേൾക്കുമ്പോൾ, ഭഗവാന്റെ ആ നാവിൽ നിന്ന് നിർഗളിക്കുമ്പോൾ അത് മംഗളകരമായിരിക്കും. അല്ലെ? ഭഗവാന്റെ നാവിൽ നിന്ന് കേൾക്കുക എന്ന് പറഞ്ഞാൽ അത് മംഗളകരമായിരിക്കും. അപ്പൊ ഭഗവാനെ കൂടാതെ ഭക്തന്മാർക്ക് അത് ഒരുപാട് ആനന്ദമായിരിക്കും. ഭക്തന്മാർക്ക് കൃഷ്ണൻ തന്നെ കൃഷ്ണനെ പറ്റി പറയുമ്പോ അത് അത്രയും ഹാർദവമായിട്ട് സ്വീകരിക്കും. മറ്റുള്ളവരിൽ നിന്ന് കേൾക്കുന്നതിനേക്കാളും ഭഗവാന്റെ അടുത്തുനിന്ന് നേരിട്ട് കേൾക്കുമ്പോ അത് ഭഗവാൻ തന്നെ സ്വയം പറയുമ്പോൾ അത് ഒരുപാട് ഹാർദവമായിട്ട് ഭക്തന്മാർ അതിനെ സ്വീകരിക്കും. പിന്നെ ഭക്തന്മാർക്ക് കൂടുതൽ ഭഗവാനെ കുറിച്ച് അറിയുമ്പോൾ ഒരുപാട് ഉത്സുകരായിരിക്കും. ഈ കാരണങ്ങൾ കൊണ്ടാണ് ഭഗവാൻ നേരിട്ട് സംസാരിക്കുമ്പോൾ ഉള്ള ആ ഗുണം, അല്ലെ, മംഗളകരമായിരിക്കും. ഭക്തന്മാർക്ക് അത് ഹാർദമായിട്ട് സ്വാഗതം ചെയ്യും. അവർക്ക് ഒരുപാട് ആനന്ദവും ഉത്സുകരായിട്ടിരിക്കും ഭക്തന്മാർ ഭഗവാൻ സ്വയം പറയുന്നത്, ഭഗവാൻ തന്നെ സ്വയം പറയുമ്പോൾ. അപ്പൊ ഇതുകൊണ്ടാണ്
അർജുനൻ ഭഗവാന്റെ അടുത്ത് ഈ ഒരു സംശയം ചോദിക്കുന്നു. അപ്പൊ അർജുനന് വേണ്ടിയല്ല, അസുരന്മാർക്ക് വേണ്ടിയും ഭഗവാനെ കുറിച്ച് അറിയാത്തവർക്കും അജ്ഞാനികൾക്കും ഭഗവാന്റെ ആ ആധികാരിക സ്രോതസ്സിൽ നിന്ന് ഭഗവാൻ തന്നെ സ്വയം പറയുന്നു. കൂടാതെ അത് ഭക്തന്മാർക്ക് ആനന്ദകരമായിരിക്കും, അത് മംഗളകരമായിരിക്കും. ഭഗവാൻ പറയുമ്പോൾ സർവ്വലോകങ്ങൾക്കും എല്ലാവർക്കും മംഗളകരമായിരിക്കും, എല്ലാ ബദ്ധ ജീവാത്മാക്കൾക്കും മംഗളകരമായിരിക്കും. ആ കാരണത്താൽ ഇത് ചോദിക്കുന്നു. അപ്പോ നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. ഭഗവാൻ അപ്പോ അതിന് ഉത്തരം പറയാണ്. എന്താണ് ഭഗവാൻ ഉത്തരം പറയുന്നത്? ശ്രീ ഭഗവാനുവാച, ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരം തപ. ബഹൂനി, ബഹൂനി എന്ന് പറഞ്ഞാൽ ബഹൂനി ഒരുപാട്. ഒരുപാട്. ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന. ബഹൂനി ജന്മാനി എന്ന് പറഞ്ഞാൽ വളരെ ഒരുപാട് ജന്മങ്ങൾ. താന്യഹം വേദ സർവാണി, സർവാണി എന്ന് പറഞ്ഞാൽ എല്ലാം, സർവാണി എല്ലാം. വേദ, വേദ എന്ന് പറഞ്ഞാൽ അറിയുന്നു അല്ലെങ്കിൽ ഓർക്കുന്നു. താന്യഹം ഞാൻ, അതായത് ഇവിടെ പറയാണ് ശ്രീ ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. അപ്പൊ ഭഗവാന് എല്ലാം ഓർമ്മയുണ്ട്, നിനക്ക് ഓർമ്മയില്ല. അതായത് ഭഗവാനും ഒരു ജീവാത്മാവും വ്യത്യാസം ഇവിടെ പറയാണ്. ഭഗവാൻ എല്ലാം ഓർക്കുന്നു, ജീവാത്മാവിന് അത് ഓർമ്മ കാണില്ല. അപ്പൊ ഇവിടെ ആദ്യത്തെ വരി ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന. അപ്പൊ ഇത് ഈ ഒരു ശ്ലോകം നമുക്ക് മായാവാദ ഫിലോസഫത്തെ ഖണ്ഡിപ്പിക്കാൻ സാധിക്കുന്നതാണ്. മായാവാദികൾ പറയുന്നത് എന്താണ്? ബ്രഹ്മമാണ് എല്ലാം. ആ ബ്രഹ്മജ്യോതി ത്രിഗുണങ്ങളില് സത്വഗുണവുമായിട്ട് സമ്പർക്കം ചേരുമ്പോ ദേവന്മാരാകുന്നു. അപ്പൊ ഭൗതിക ഗുണവുമായിട്ട്, ഭൗതിക ഗുണത്തിന് അധീതരാകുമ്പോൾ, അതില് ബന്ധിക്കപ്പെടുമ്പോ എന്ത് പറ്റും? ജീവാത്മാക്കൾ എല്ലാം ഭൗതിക ഗുണവുമായിട്ട് ബന്ധിക്കപ്പെട്ടപ്പോ എല്ലാം മറക്കും. അപ്പൊ ഈ ഭായാവാദികൾ പറയുന്ന പ്രകാരം കൃഷ്ണൻ എന്ന് പറയുന്നതും ബ്രഹ്മജ്യോതിയാണ്. ആ ബ്രഹ്മജ്യോതി സത്വഗുണവുമായിട്ട് സമ്പർക്കം ചെയ്താണ് ദേവന്മാർ. ദേവന്മാർ വരുമ്പോ അവരെ സംബന്ധിച്ച് എല്ലാരും, കൃഷ്ണനും എല്ലാം ദേവന്മാരായിട്ട് പറയുന്നു. കൃഷ്ണനെയും ദേവന്മാരുടെ കൂട്ടത്തിൽ കൂട്ടുകയാണ്. അപ്പൊ എന്തുകൊണ്ട് അദ്ദേഹം മറക്കണില്ല? പക്ഷെ ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, എനിക്ക് എല്ലാ ഓർമ്മയുണ്ട്. ഭൗതിക പ്രകൃതിയായിട്ട് ബന്ധിക്കപ്പെട്ടാൽ നമ്മളെല്ലാം മറക്കും. ഇപ്പൊ ഈ മായാവാദികൾ പറയുമല്ലോ നമ്മളെല്ലാം ഈശ്വരന്മാരാണ്. ഇപ്പൊ ഈശ്വരന്മാരാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവർക്ക് ഓർമ്മയില്ല? അവര് കഴിഞ്ഞ ജന്മോ അല്ല അതിന് മുമ്പത്തെ ജന്മോ അനേകം ജന്മങ്ങൾ ഓർക്കണ്ടേ? ഭഗവാൻ ഇവിടെ പറയുന്നത് വെച്ച് നമുക്ക് മനസ്സിലായി. ഇവിടെ ഈ ഒരു ശ്ലോകത്തിലാണ് ഭഗവാന്റെ ദിവ്യത്വം പറയാണ്. അദ്ദേഹത്തിന് എല്ലാം ഓർമ്മയുണ്ട്. എത്രയോ ജന്മങ്ങൾ നമ്മൾ ഇവിടെ വന്നു, എനിക്കതെല്ലാം ഓർമ്മയുണ്ട്, നിനക്കത് ഓർമ്മയില്ല. ഏത് ജന്മമായിട്ടാണ് വന്നത്? കൃഷ്ണനോ അർജുനനോ ഒന്നിച്ചു വന്ന ജന്മം ഏതാണ് ഇതിനു മുമ്പ്? നരനാരായണ ഋഷിമാരാണോ മരിച്ച്? അതെ, നരനാരായണ ഋഷിയായിട്ട് വന്നു. അപ്പൊ അത് അർജുനന് ഓർമ്മയില്ല, ഭഗവാൻ അത് ഓർമ്മയുണ്ട്. ഇവിടെ ഇതിന്റെ ഭാവാർത്ഥം വളരെ നല്ല നല്ല ശ്ലോകങ്ങളൊക്കെ കോട്ട് ചെയ്ത് പ്രഭുപാദർ പറയുന്നുണ്ട്. അപ്പൊ ബ്രഹ്മസംഹിതയിലെ ആദ്യത്തെ 33-ാമത്തെ ശ്ലോകം പറയുന്നുണ്ട്, അദ്വൈതം അച്യുതം അനാദിം അനന്തരൂപം. അപ്പൊ ആ ശ്ലോകത്തില് ആദ്യനും നിരപേക്ഷനും അച്യുതനും തുടക്കമില്ലാത്തവനും ഏറ്റവും പ്രായം കൂടിയവനും അനന്തമായ രൂപങ്ങളോട് കൂടിയവനും എന്നാൽ നവയൗവനയുക്തനുമായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭഗവാന്റെ ഈ സച്ചിദാനന്ദ വിഗ്രഹം വേദപണ്ഡിതർക്ക് ദുർലഭമായ ഗ്രഹ്യമാകും, വിശുദ്ധ ഭക്തന്മാർക്കാകട്ടെ എന്നും പ്രത്യക്ഷമാണ്. ഈ ബ്രഹ്മസംഹിത എന്ന് പറയുന്നത് എപ്പോഴാണ് ബ്രഹ്മാവ് ചൊല്ലുന്നത് ഭഗവാനെ കുറിച്ച്? ഈ ബ്രഹ്മസംഹിത ബ്രഹ്മവിമോഹൻ ലീലയുടെ സമയത്തല്ലേ? അല്ല, പശുക്കളെല്ലാം തട്ടിക്കൊണ്ട് പോയിട്ട് തിരിച്ച് ഭഗവാനാണ്. അതെല്ലാരും ഒരു
തെറ്റിദ്ധാരണയാണ്. ബ്രഹ്മവിമോഹന ലീലയിലല്ല ഭഗവാൻ ബ്രഹ്മാവ് ഇത് ചൊല്ലുന്നത്. ബ്രഹ്മസംഹിത ബ്രഹ്മാവ് ചൊല്ലുന്ന എപ്പോഴാന്ന് വെച്ചാ ബ്രഹ്മാവിന്റെ രാത്രി കഴിഞ്ഞ അടുത്ത ദിവസം തുടങ്ങുമല്ലോ, ബ്രഹ്മാവിന്റെ പകല് തുടങ്ങുമല്ലോ. അപ്പൊ ബ്രഹ്മാവ് ഉറക്കമൊക്കെ എണീറ്റ് നോക്കുമ്പോ എന്താ കാണുന്നത്? ഒരു താമര തണ്ട്, വേറെ ഒന്നും കാണുന്നില്ല. അപ്പൊ എന്താണ് ഈ തണ്ടെന്ന് അന്വേഷിക്കാൻ തണ്ടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യും. കുറെ യാത്ര ചെയ്തിട്ട് ഒന്നും കിട്ടണില്ല. അപ്പൊ എന്താണ്, പിന്നെ തിരിച്ചു പോകും. അപ്പൊ എന്താ ഒരു ശബ്ദം കേൾക്കും. എന്താണ് ആ ശബ്ദം? തപ തപ തപ. അങ്ങനെ ഭഗവാൻ അവിടെ തപസ് ചെയ്യാൻ പറയും. അങ്ങനെ വർഷങ്ങളോളം ബ്രഹ്മാവ് തപസ് ചെയ്യുന്നു. അത് കഴിയുമ്പോ ഭഗവാൻ ജ്ഞാനം കൊടുത്ത് ഭഗവാന്റെ ദർശനം കിട്ടും. അപ്പൊ ദർശനം കിട്ടുക എന്ന് പറഞ്ഞാൽ ശരിക്കും ബ്രഹ്മാവിന്റെ ആ താമര വന്നത് എവിടെ നിന്നാണ്? ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് വന്നത്. അപ്പൊ ദർശനം കിട്ടുക എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും കാണുന്നത് ഗർഭോദകശായി വിഷ്ണുവിനെയാണെന്ന്. പക്ഷെ അല്ല, ഗോവിന്ദനെ കാണും, കൃഷ്ണനെ കാണും. ആ കൃഷ്ണനെ, ഓടക്കുഴൽ ഏന്തി നിൽക്കുന്ന കൃഷ്ണനെ കണ്ട് അദ്ദേഹത്തിന്റെ ആ ജ്ഞാനം, അദ്ദേഹത്തിന്റെ ധാമം എല്ലാം ബ്രഹ്മാവിന് കാണാൻ സാധിക്കും. അങ്ങനെയാണ് ബ്രഹ്മസംഹിതയില് ഈശ്വര പരമ കൃഷ്ണ എന്നാണ് പറയുന്നത്, അല്ലെ? ഈശ്വര പരമ വിഷ്ണു, ഗർഭോദകശായി വിഷ്ണുവിനെ അല്ല പറയുന്നത്. അപ്പൊ അതായത് കൃഷ്ണനെ അപ്പോഴാ ബ്രഹ്മാവിന് കാണാൻ സാധിച്ച് ഭഗവാന്റെ ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള അതീന്ദ്രിയ ജ്ഞാനം ലഭിച്ചു. അങ്ങനെ ചൊല്ലുന്നതാണ് ബ്രഹ്മസംഹിത. അപ്പൊ ഈ ഹരേ കൃഷ്ണ. അല്ല, ഞാനും ഇങ്ങനെയാണ് മാതാജി ആദ്യം വിചാരിച്ചിരുന്നത്. വേറൊരു ക്ലാസ്സിൽ ഇങ്ങനെ കേട്ടിരുന്നു, അതാണ് ഞാൻ പറഞ്ഞത്. അത് പിന്നെ ഒരു ക്ലാസ്സില് പറഞ്ഞ അത് തെറ്റിദ്ധാരണയാണ്. ബ്രഹ്മവിമോഹന ലീലയില് നമുക്ക് അല്ലാതെ ഭാഗവതത്തില് ഉണ്ടല്ലോ, ബ്രഹ്മസ്തുതി ഉണ്ടല്ലോ, അതാണ് ബ്രഹ്മസ്തുതിയാണ് ആ സമയത്ത് ചൊല്ലിയത്. പിന്നെ ഈ ക്രിയേഷൻ സമയത്താണ് ഇത് ചൊല്ലിയതെന്ന് ഇങ്ങനെ ശിക്ഷാഗുരു പറഞ്ഞു. ഞാൻ ഭക്തിശാസ്ത്രി പഠിച്ചപ്പോ പറഞ്ഞു തന്നെയാണ്. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ബ്രഹ്മസംഹിതയില് ഭഗവാൻ ആദിമനാണ്, അച്യുതനാണ് എന്നുള്ളത് പറയുന്നുണ്ട്. പിന്നീട് ഭഗവാൻ ഒരുപാട് അവതാരങ്ങൾ എടുക്കുന്നുണ്ട്. അതാണ് രാമാദി മൂർത്തിഷു കല നിയമേനധിഷ്ഠാൻ. ഇപ്പൊ രാമനായും നരസിംഹമായും മറ്റു പല അവതാരമൂർത്തികളായും അംശാവതാരങ്ങളായും നിലകൊള്ളുകയും കൃഷ്ണൻ എന്നറിയപ്പെടുകയും ശ്രീകൃഷ്ണ ഭഗവാനായി തന്നെ സ്വയം ആവിർഭവിക്കുകയും ചെയ്ത ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ ഒരുപാട് അവതാരം എടുക്കുന്നതിന് ഒരു ഉപമ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. സത്തയിൽ മാറ്റമില്ലാതെ തന്നെ നിറം മാറുന്ന വൈഡൂര്യ കല്ല് പോലെയാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ ഒരുപാട് രൂപാന്തരങ്ങൾ ചെയ്യുമ്പോഴും അതിന്റെ സത്ത ഒന്ന് തന്നെ, പല നിറത്തിൽ വരുന്നു എന്നേ ഉള്ളൂ. വൈഡൂര്യത്ത് പല കളറുള്ള വൈഡൂര്യം പോലെ, പക്ഷെ വൈഡൂര്യത്തിന്റെ മൂല്യം ഒന്ന് തന്നെയാണ്, പല കളറാണെന്നേ ഉള്ളൂ. അതുപോലെ സത്തയിൽ മാറ്റമില്ലാതെ നിറം മാറുന്ന വൈഡൂര്യ കല്ല് പോലെയാണ് ഭഗവാൻ. ഈ രൂപാന്തരങ്ങളെല്ലാം ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്ക് ഗ്രാഹ്യമാണ്. വേദപഠനം കൊണ്ട് മാത്രം ഈ കഴിവ് ഉണ്ടാവില്ല. ഭഗവാൻ അച്യുതനാണ്, തെറ്റുപറ്റാത്തവനാണ്. ജീവാത്മാവും ഭഗവാനും ഒരിക്കലും ഒരു തരത്തിലും തുല്യമാവില്ല. അപ്പൊ നമുക്ക് നോക്കാം, ഇവിടെ ജീവാത്മാവും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസങ്ങളാണ് പറയുന്നത്. അപ്പൊ ഈ 5ഉം 6ഉം ശ്ലോകത്തില് ആ വ്യത്യാസങ്ങൾ പറയുന്നുണ്ട്. നമുക്കിന്ന് 5 വെച്ച് നിർത്തേണ്ടി വരും, 9 മണിയാകുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് എന്തായാലും ഈ ഡിഫറൻസ് ഒന്ന് നോക്കാം. വ്യത്യാസം എന്താണ്? ഭഗവാനും ബദ്ധ ജീവാത്മാവും തമ്മിലുള്ള വ്യത്യാസം. ഭഗവാൻ എന്താണ്? അതീന്ദ്രിയനാണ്, ശാശ്വതനാണ്. ഭഗവാന് കഴിഞ്ഞതെല്ലാം ഓർമ്മയുണ്ട്, അല്ലെ? നമ്മുടെ ഭൂതം ഭാവി വർത്തമാനം എല്ലാം ഭഗവാന് ഓർമ്മയുണ്ട്. ബദ്ധ ജീവാത്മാവും ശാശ്വതമാണ്. നമ്മൾ ആത്മാവാണ്, അല്ലെ? ആത്മാവെല്ലാം ശാശ്വതമാണ്. പക്ഷേ നമ്മൾ മറക്കും. ഒരു ശരീരം എടുത്ത് അടുത്ത ശരീരത്തിലോട്ട് വരുമ്പോൾ നമ്മൾ എല്ലാം മറക്കുകയാണ്. ഈ ശരീരത്തിൽ ഇരുന്ന് തന്നെ നമ്മൾ എന്തെല്ലാം മറക്കുന്നു, അല്ലെ? പണ്ട് നടന്നതൊന്നും ഓർമ്മയില്ല. 2 ദിവസം മുമ്പ് എന്തൊക്കെ നടന്നു എന്ന് പോലും നമുക്ക് ഓർമ്മയില്ല. അപ്പൊ നമുക്ക് ആ മറവി ഈ ജീവാത്മാവിനുള്ളതാണ്. പക്ഷെ ഭഗവാൻ എല്ലാം ഓർമ്മയുണ്ട്. ഭഗവാന് ശാശ്വതനാണ്, ജീവാത്മാവ് ശാശ്വതമാണ്. പക്ഷെ ഭഗവാൻ എല്ലാം ഓർമ്മയുണ്ട്, നമുക്ക് ഓർമ്മയില്ല. ഭഗവാൻ എല്ലാ ജന്മങ്ങളും ഓർമ്മയുണ്ട്. കൂടാതെ ഭഗവാന്റെ ശരീരം മാറുന്നില്ല. ഭഗവാനും പക്ഷെ നമ്മള് പല പല ശരീരങ്ങൾ എടുക്കുന്നു, ആ ശരീരം നശിക്കുന്നു. ഭഗവാന്റെ ശരീരം ഒരിക്കലും നശിക്കില്ല.
അതാണ് ഒരു രണ്ടാമത്തെ വ്യത്യാസം. ഭഗവാന് എല്ലാ ജന്മവും ഓർമ്മയുണ്ട്, കാരണം ഭഗവാന്റെ ശരീരം നശിക്കാത്തതാണ്. നമുക്ക് ഓർമ്മയില്ലാത്തതിന് കാരണം നമ്മൾ പല പല ശരീരം എടുക്കുകയാണ്. നമ്മൾ ഓരോ ശരീരം എടുക്കും, അത് നശിക്കും, പിന്നെ അടുത്ത ശരീരം എടുക്കും. അപ്പൊ നശിക്കുന്ന ശരീരമാണ് നമുക്കുള്ളത്. ഭഗവാന്റെ ശരീരം നശിക്കാത്തതാണ്. പിന്നെ മൂന്നാമത്തെ വ്യത്യാസം, ഭഗവാനും ജീവാത്മാവും തമ്മിലുള്ള വ്യത്യാസം, നമ്മൾ എങ്ങനെയാ ജന്മം എടുക്കുക, അടുത്ത ശരീരം എടുക്കുന്ന എങ്ങനെയാ? കർമ്മം അനുസരിച്ചല്ലേ? കർമ്മണേ ദൈവനേത്രേനെ. അപ്പൊ കർമ്മം അനുസരിച്ച് നമ്മൾ അടുത്ത ജന്മം എടുക്കും. പക്ഷെ ഭഗവാൻ കർമ്മം അനുസരിച്ച് എടുക്കുകയാണോ? അല്ല, ഭഗവാൻ ഇച്ഛ, സ്വന്തമായിട്ട് ഇച്ഛിക്കും. സ്വേച്ഛ പ്രകാരമാണ് ഭഗവാൻ അവതരിക്കുന്നത്. ഭഗവാൻ എനിക്കിവിടെ അവതരിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. ഭഗവാൻ ആഗ്രഹിക്കുന്ന പോലെയാണ്, സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഭഗവാൻ അവതരിക്കുക. പിന്നെ ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമാണ്, നമ്മളുടെ ശരീരം ഭൗതികമാണ് അല്ലെ? നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച് നശിക്കുന്ന ശരീരം. പക്ഷെ ഭഗവാന്റെ അതീന്ദ്രിയ ശരീരമാണ്. പിന്നെ നമ്മളുടെ ശരീരം വേറെ, ആത്മാവ് വേറെ. പക്ഷെ ഭഗവാന്റെ ശരീരവും ആത്മാവും എല്ലാം ഒന്ന് തന്നെ. അതുകൊണ്ടാണ് അദ്വൈതം അച്യുതം അനാദിർ. അദ്വൈതം എന്ന് പറഞ്ഞാൽ ശരീരവും ആത്മാവും ഒന്നാണ്, വ്യത്യാസമില്ല എന്നാണ് പറയുന്നത്. അദ്വൈതം അച്യുതം അനാദിർ അനന്തരൂപം, ആ ശ്ലോകത്തില് ഭഗവാന്റെ ശരീരം ആത്മാവ് ഒന്നാണ്. പക്ഷെ നമ്മൾ ജീവാത്മാവിന് ഈ ആത്മാവ് സൂക്ഷ്മ ശരീരം, പിന്നെ സ്ഥൂല ശരീരമൊക്കെ വെച്ച് അതിനെ കവർ ചെയ്താണ് ആത്മാവിരിക്കുന്നത്. ഈ ശരീരം നശിക്കുന്നു, ആത്മാവ് അടുത്ത ശരീരം എടുക്കുന്നു, അങ്ങനെ അങ്ങനെ പോകും. ഈ വ്യത്യാസമാണ് ഭഗവാന്റെ ശരീരവും നമ്മുടെ ശരീരവും തമ്മിൽ പറയുന്നത്. ഇനി ഈ ശ്ലോകത്തില് ഭഗവാൻ തന്റെ സച്ചിദാനന്ദ രൂപം ഒരിക്കലും മാറ്റാത്തത് കൊണ്ട് അദ്ദേഹം എല്ലാം സ്മരിക്കുന്നു. അപ്പൊ ആ ഭാഗങ്ങളെല്ലാം, ഈ ഭാവാർത്ഥത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു ഡിഫറൻസിലൂടെ നമുക്ക് മനസ്സിലാവും. ഹരേ കൃഷ്ണ. ഇന്ന് വേറെ ക്ലാസ് ഉണ്ട്. പ്രഭു ജോയിൻ ചെയ്തിട്ടുണ്ട്. 5 ശ്ലോകമേ നമുക്ക് തീർന്നോളൂ ഇന്ന്. നാളെ നമ്മൾ കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിട്ട് പോകട്ടോ. നമ്മൾ 10 ശ്ലോകങ്ങൾ തീർക്കുന്നുണ്ട്. 16 വരെ നാളെ തീർക്കണമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ പറഞ്ഞു പോകുമ്പോ ഒരുപാട് ആയിപ്പോവല്ലേ. പക്ഷെ ഒരുപാട് പറയാനുണ്ട്. അതാണ് ഇതിന്റെ ഓരോ ഭാവാർത്ഥം നോക്കിക്കോളൂ, ഒരു 2 പേജൊക്കെ വരും ഓരോ ഭാവാർത്ഥവും. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും നീളുന്നത്. ഭാവാർത്ഥം ചുരുക്കി പറയുമ്പോൾ തീർക്കാൻ പറ്റും. ഇത്രയും പറഞ്ഞെങ്കിലേ ബദ്ധാത്മാക്കൾക്ക് മനസ്സിലാവും മാതാജി. എന്താ പ്രഭു? ഇത്രയും പറഞ്ഞു തന്നെങ്കിലേ ബദ്ധാത്മാക്കളായ നമുക്ക് അത് പറയുമ്പോ ഞാനും അത് മനസ്സിലാക്കുക. ശരിക്കും ഇത് ക്ലാസ് എടുക്കുന്നതിന് ഉപരി എനിക്കിവിടെ മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാനും ക്ലാസ് എടുക്കുന്നത്. അപ്പൊ നമ്മൾക്ക് സ്വയം ഒരു ശുദ്ധീകരണം ഉണ്ടല്ലോ, അതും കൂടെ ഉണ്ട് പ്രഭു. അതാണ് ഇപ്പൊ നമുക്ക് എന്തായാലും ഈ ആഴ്ച കൊണ്ട് 4ാമത്തെ അധ്യായം തീർക്കും നമ്മൾ. ഹരേ കൃഷ്ണ. 9:01. 1 മിനിറ്റില് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചോദിക്കാം.